നമസ്കാരം, ഞാൻ നീവ, സെന്റ് ജോർജ് ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറപ്പി ക്ലിനിക്കിലെ സീനിയർ ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പെത്തോളജിസ്റ്റ്. ഈ വർഷത്തെ ലോക കേൾവി ദിനാചരണത്തിന്റെ ഭാഗമായി മാർച്ച് 4 മുതൽ മാർച്ച് 9 വരെ വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ENT ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സൗജന്യ കൺസൾട്ടേഷനും സെന്റ് ജോർജ് ഓഡിയോളജി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ കേൾവി പരിശോധനയും നടത്തപ്പെടുന്നു. കേൾവി സംബന്ധമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏവർക്കും ഈ ക്യാമ്പിൽ മുൻകൂറായി അപ്പോയിന്റ്മെന്റ് എടുത്ത് പങ്കെടുക്കാവുന്നതാണ്. ക്യാമ്പിനോടനുബന്ധിച്ച് ഓട്ടിക്കോൺ ഹിയറിംഗ് എയ്ഡുകളുടെ സൗജന്യ ട്രയൽ ലഭ്യമാണ്. ബ്രെയിൻ ഹിയറിംഗ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഈ ഹിയറിംഗ് എയ്ഡുകൾ നിങ്ങളുടെ കേൾവിയെ എത്രത്തോളം മെച്ചപ്പെടുത്തുന്നു എന്ന് അറിയാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കുവാനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക.